ഫ്രിഡ്ജിന്റെ കംപ്രസറിന്റെ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റും. മൊത്തം പൊട്ടിയിട്ട് അത് ഓയിൽ അടിച്ചിരിക്കുകയാണ്. അതിന്റെ സെക്ഷന്റെ ഫിൽറ്റർ പ്രഷർ ഗേജ് കയറണം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പ്രഷർ ഗേജ് കയറി നമുക്കത് ഫുൾ ആവുന്ന സമയത്ത് നമുക്ക് ആ വാൾവ് ഓപ്പൺ ആക്കാം. ഇപ്പോൾ വാൾവ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും എത്രത്തോളം കച്ചട അത് എത്രത്തോളം അതിൻ്റെ കിടക്കുന്ന ടിന്നർ മൊത്തം നമ്മൾ പുറത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ കൈയൊക്കെ ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ശാലം പോലെ അതിൻ്റെ അകത്ത് ടിന്നർ ഇല്ല. എല്ലാ ചങ്ങൾക്കും പുതിയ വീഡിയോ ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നിരിക്കുന്ന ടെക്നിക്കൽ വീഡിയോ ആയിട്ടാണ്. നമുക്കൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജ് തണുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ പോയി നോക്കിയ സമയത്ത് ആ ഫ്രിഡ്ജിൻ്റെ കംപ്രസറിൻ്റെ അടിഭാഗം ചെക്ക് ചെയ്ത സമയത്ത് മൊത്തം ഓയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓയിൽ എവിടെ നിന്ന് ചെക്ക് ചെയ്ത് നോക്കി, ലീക്ക് എവിടെ ആയെന്ന് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ ഫിൽറ്ററിൻ്റെ ഭാഗത്ത് പൊട്ടുന്ന ഓയിൽ ലീക്കായി, ഫിൽറ്ററിൻ്റെ ഭാഗം പൊട്ടിയിട്ട് അവിടെ നിന്ന് ഓയിൽ ലീക്കായെന്ന് കണ്ടത്. പക്ഷേ നമ്മൾ ഇളക്കിയ സമയത്ത് സോക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സോക്കിംഗ് വന്നു കഴിഞ്ഞാൽ, ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ബ്ലോക്കിംഗ് മാറ്റിയെടുക്കുക എന്നുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകും. ഫ്രിഡ്ജിന്റെ കംപ്രസറിന്റെ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റും. അതിൻ്റെ കിടക്കുന്ന ടിന്നർ മൊത്തം നമ്മൾ പുറത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ കൈയൊക്കെ ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ശാലം പോലെ അതിൻ്റെ അകത്ത് ടിന്നർ ഇല്ല, മൊത്തം പൊട്ടിയിട്ട് അത് ഓയിൽ അടിച്ചിരിക്കുകയാണ്. അതിൻ്റെ സെക്ഷൻ്റെ ഫിൽറ്റർ പൊട്ടിയിട്ട് ഇത് എവിടെ നോക്കാൻ തന്നെ മനസ്സിലാവും, വെള്ളം കണക്ക് മൊത്തം ഓയിൽ അടിച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിത് അത് ഫിൽറ്റർ മാറായിട്ട് നമ്മൾ ഇളക്കിയിട്ട് നമ്മളൊന്ന് പൈപ്പ് ചെക്ക് ചെയ്ത് നോക്കി. പൈപ്പ് ചെക്ക് ചെയ്താൽ പ്രഷർ കയറുന്നുണ്ടായിരുന്നു കംപ്രസറിൽ. അപ്പം നമ്മൾ പൈപ്പ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത് സോക്കിംഗ് ആണ്. അപ്പോൾ ഈ സോക്കിംഗ് മാറ്റാനായിട്ട് നമ്മൾ ടിന്നർ അല്ലെങ്കിൽ പെട്രോളാണ് നമ്മൾ ഉപയോഗിച്ച് ക്ലീൻ ആക്കുന്നത്. ഞാൻ ഇപ്പോൾ ടിന്നർ ഉപയോഗിച്ചാണ് ക്ലീൻ ആക്കുന്നത്. ടിന്നർ പൈപ്പിൽ പ്രഷർ കയറ്റി വിട്ടിട്ടാണ് ക്ലീൻ ആക്കുന്നത്. അതിന് വേണ്ടി നമ്മളിവിടെ ഒരു ചാർജിങ് വാൽവ് വെച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സെക്ഷൻ്റെ സൈഡ്, അതായത് സെക്ഷന് ഇവാപ്പറേറ്ററിലും അതിൻ്റെ കണ്ടൻസറിലും ക്ലീൻ ആക്കി എടുക്കാനായിട്ട് നമ്മൾ ചാർജിങ് വാൽവ് വെച്ച് ഫിറ്റ് ചെയ്താണ് നമ്മളത് അതിൽ കൂടെ പ്രഷർ കയറ്റി വിടുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ചാർജിങ് വാൽവ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ കാണാം, ഇതുവഴിയാണ് നമ്മൾ റിട്ടേൺ വരുന്നത്. അത് കണ്ടൻസറിന്റെ റിട്ടേൺ ഇതുവഴി വരും, ഇവാപ്പറേറ്ററിന്റെ റിട്ടേൺ ഇതുവഴി വരും. അപ്പോൾ ഈ രണ്ട് സൈഡിൽ കൂടി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടൻസറാണ് ക്ലീൻ ആക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിപ്പോൾ ഇത് വെച്ച് വെൽഡ് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഇത് വെച്ചൊന്ന് വെൽഡ് ചെയ്യാം. വെൽഡ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ ക്ലീൻ ആക്കി എടുക്കാം. ഇപ്പം നമ്മൾ വെൽഡ് ചെയ്തിട്ടുണ്ട്, വെൽഡിങ് പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം ചാർജിങ് വാൽവ് വെച്ചിട്ട് ഇപ്പം നമ്മൾ വെൽഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ചൂട് പോയാലേ നമുക്ക് ഗ്യാസ് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ വെള്ളം വീത്തി ഒന്ന് തണുപ്പിച്ചെടുക്കുകയാണ്. തണുപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതിൽ ഗ്യാസ് വെച്ച് നമ്മൾ ഫിറ്റ് ചെയ്യും. ഇപ്പോൾ അതിനെങ്കിൽ കൂടെ കാണാം, നല്ല ചൂടാണ് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇവിടെ കണ്ടൻസറാണ് ആദ്യം ക്ലീൻ ആക്കുന്നത്. നമ്മൾ ഇതുവഴി കണക്ക് തന്നെ ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ റിട്ടേൺ ഇവിടെ വരും നമുക്ക്. അപ്പോൾ നമ്മൾ കാണാം ഇതിൻ്റെ അകത്ത് എന്തുമാത്രം കച്ചവടം ഉണ്ടെന്നുള്ളത്. അതിന് നമ്മളിപ്പോൾ ടിന്നർ നമ്മൾ നിറയ്ക്കുകയാണ് നമ്മളെ ഗ്യാനിൽ. ഇതുവഴിയാണ് ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. നമ്മൾ ഈ സോക്കിങ്ങിനാണ് ഈ മെഷീൻ നമ്മൾ ഓൺലൈനിൽ നിന്നാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അത് ആമസോണിലാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വേണമെങ്കിൽ അതിൽ കയറി ചെക്ക് ചെയ്താൽ അതിൻ്റെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ നമുക്ക് വീഡിയോ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഇത് വീഡിയോ എത്തി വലുതായതുകൊണ്ട്. അപ്പം നമ്മൾ ടിന്നർ വീത്തിയതിന് ശേഷം നമ്മളിത് അടയ്ക്കുകയാണ്. അടച്ച് നല്ല രീതിക്ക് അടയ്ക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ടിന്നർ നമ്മളെ ഗ്യാപ്പ് കൂടെ പുറത്ത് വരും. അടച്ച ശേഷം നമ്മളൊരു ചെറിയ കംപ്രസറിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പോൾ ആ കംപ്രസറിൽ അതിൻ്റെ മെയിൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിട്ടേൺ ഭാഗം നമ്മൾ ഇപ്പോൾ എവിടെയാണ് ഏത് സൈഡിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചാർജിങ് പോലെ ഫിറ്റ് ചെയ്തേക്കണം. അപ്പോൾ അവിടെ നമ്മൾ വെച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പ്രഷർ കയറ്റണം. ഞാൻ ഇപ്പം കംപ്രസർ ഓണാക്കി ഇതിലിപ്പോൾ ഞാൻ പ്രഷർ കയറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ കാണാം, പ്രഷർ കയറ്റിയ സമയത്ത് പ്രഷർ ഗേജ് കയറണം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പ്രഷർ ഗേജ് കയറി നമുക്കത് ഫുൾ ആവുന്ന സമയത്ത് നമുക്ക് ആ വാൾവ് ഓപ്പൺ ആക്കാം. ഇപ്പോൾ വാൾവ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും എത്രത്തോളം കച്ചട അത് എത്രത്തോളം ബ്ലോക്കാണ് അതിൻ്റെ. നിങ്ങൾ ഇവിടെ കാണാൻ നമുക്ക് വന്നിട്ടുണ്ട്. വരുന്ന സമയത്ത് അതിൻ്റെ കളർ കാണാം. ഞാൻ വെള്ള ടിന്നർ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കയറാനായിട്ടുണ്ട്. അത് നല്ല ബ്ലോക്കാണ്, അത്രയും ബ്ലോക്കാണ് അതിൻ്റെ കണ്ടൻസറി ഉള്ളത്. അപ്പോൾ ഇത് കണക്ക് നമ്മൾ വീത്തിയിട്ട് 2-3 തവണ വീത്തി നമ്മൾ ക്ലീൻ ആക്കി എടുക്കണം. ഇപ്പം ഞാൻ വീത്തിയിട്ടുണ്ട്. ഞാൻ അത് മാറ്റിയിട്ട് അടുത്ത കുപ്പി കയറ്റിയിട്ട് വീണ്ടും നമുക്ക് ഓപ്പൺ ആക്കാം. നിങ്ങൾക്ക് ഈ കറുത്ത കളർ പോയിട്ട് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും വെള്ള കളർ വരണം. ഇതേ കണക്ക് വരണം. ഇതേ കണക്ക് നമ്മൾ 2-3 പ്രാവശ്യം വെച്ച് ഫ്ലഷ് ചെയ്യണം. ഫ്ലഷ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ബ്ലോക്ക് കറക്റ്റ് മാറി കിട്ടുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ആദ്യത്തെ കുപ്പിയിൽ ഞാൻ എടുത്ത് മാറ്റി വെച്ച കുപ്പി നോക്കാൻ കാണാൻ പറ്റും. അത്രയ്ക്കും ഓയിൽ കറുത്ത് ബ്ലോക്കായിരിക്കുകയാണ്. അതാണ് ഈ ഫ്രിഡ്ജ് അത്രയും പ്രഷർ കയറിയിട്ടാണ് ഇതിൻ്റെ പൈപ്പ് അടക്കം, അതായത് ഇതിൻ്റെ ഫിൽറ്റർ അടക്കം പൊട്ടിപ്പോയത്. അപ്പോൾ നമ്മൾ അത് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ക്ലീൻ ആക്കി എടുക്കണം. ഇത് നമ്മൾ ക്ലീൻ ആക്കി ഗ്യാസ് അടയ്ക്കുമ്പോൾ വാക്കം ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ടിന്നർ നമ്മൾ മൊത്തം അത് മാറ്റിക്കളയണം. അല്ലെന്നുണ്ടെങ്കിൽ അത് വീണ്ടും നമുക്കത് പ്രശ്നത്തിലോട്ട് വരും. നിങ്ങളിവിടെ കാണാം, അത്ര കറുത്ത നമ്മളെ കരിയോയിലാണെങ്കിൽ അത്രയും കറുത്തിരിപ്പുണ്ട്. അതായത് അത്രയും ബ്ലോക്കാണ് ഈ സാധനം. അതിനുശേഷം നമ്മൾ വീണ്ടും ടിന്നർ വീത്തിയിട്ട് നമ്മൾ ക്ലീൻ ആക്കിയാണ്. ക്ലീൻ ആക്കിയപ്പോൾ ഇപ്പോൾ അതിൻ്റെ ബ്ലോക്കൊക്കെ മാറിയിട്ടുണ്ട്. നല്ല പ്രഷറിന് തന്നെ നമ്മൾ വീത്തിന ടിന്നർ അതേ കണക്ക് തിരിച്ച് വരുന്നുണ്ട്. ഇതിനുശേഷം അതിൻ്റെ അത് ഒരു തുള്ളിപ്പോലും കാണാതെ നമ്മൾ വാക്കം ചെയ്ത് കളയണം. അതിനുശേഷം നിങ്ങൾക്ക് ഇപ്പോൾ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ കൈ വെച്ച് വീണ്ടും നമ്മൾ പ്രഷർ കയറ്റിയിട്ടൊന്ന് അടിച്ച് മൊത്തം ഒരു തുള്ളി പോലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വെള്ളം വീണ് നമുക്ക് അറിയാൻ പറ്റില്ല. ഒരു തുള്ളി വെള്ളം പോലും, അതായത് ഒരു തുള്ളി തിന്നർ പോലും ഇല്ലാതെ ഇതേണക്ക് അത്രയും കൈ കയറ്റി നല്ല പ്രഷർ നൂടാവണ സമയത്ത് നമ്മൾ കൈയെടുത്ത് ആ പ്രഷർ കയറ്റി അതിൻ്റെ അകത്ത് നിന്ന് ഇപ്പോൾ അത് കളഞ്ഞ പ്രോസസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളിവിടെ കാണാം, ഇതേ കണക്ക് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് വെച്ചുകൊണ്ട്
അതിൻ്റെ അത് കിടക്കുന്ന ടിന്നർ മൊത്തം നമ്മൾ പുറത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ കൈയൊക്കെ ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ശാലം പോലെ അതിൻ്റെ അകത്ത് ടിന്നറില്ല. ഇങ്ങനെയാണ് നമ്മൾ സോക്കിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവാപ്പറേറ്റർ ആയിക്കോട്ടെ കണ്ടൻസർ ആയിക്കോട്ടെ നമ്മൾ ഇതേ കണക്ക് വന്നു കഴിഞ്ഞാൽ ഇതേ കണക്ക് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങളിവിടെ കാണാൻ ഞാൻ ഇപ്പോൾ കൈ വെച്ചിട്ട് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് കൈ വെച്ചിട്ട് ഞാൻ ഇപ്പോൾ എടുക്കുകയാണ്. ഞാൻ ഇപ്പോൾ കാണാം നല്ല രീതിക്ക് പ്രഷർ ചെയ്യുന്നുണ്ട്. പ്രഷർ ചെയ്ത് നമ്മൾ കൈ എടുക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ശകലം പോലും ടിന്നറിൻ്റെ അംശം കാണത്തില്ല. അത്രയ്ക്ക് അത് ഇവാപ്പറേറ്റ് ചെയ്ത് കൈ പോയിട്ടുണ്ട്. അപ്പോൾ ഇതേ കണക്കാണ് നമ്മളിത് ശരിയാക്കി നമ്മൾ എടുക്കുന്നത്. ഫ്രിഡ്ജൊക്കെ എങ്ങനെയാണ് സോക്കിങ് വന്നു കഴിഞ്ഞാൽ റിപ്പയർ ചെയ്ത് ശരിയാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എൻ്റെ അടുത്ത ബെല്ലേക്ക് ആളാക്കിടാനും മറക്കരുത്. ഇന്നലെ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അത് നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങൾ ലൈക്ക് ഷെയറും കമന്റും നമുക്ക് അടുത്തടുത്ത വീഡിയോ ചില പ്രചോദനം നിങ്ങളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വർക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.